പോവാം. Are you ready? സ്നോയിൽ കളിക്കാൻ പോവാം. ബൈ ബൈ ബൈ. ഹലോ, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം കേട്ടോ, ഇന്നിവിടെ സ്നോ സ്റ്റോം ആണ്. കട്ട സ്നോ ആണ്. സാറ്റർഡേ സൺഡേ മൺഡേ വരെ ഉണ്ട് ഇവിടെ സ്നോ സ്റ്റോം വാണിംഗ്. അപ്പോൾ കട്ട മഞ്ഞാണ്. ഞാൻ കാണിച്ചത് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഇറക്കം സ്ലോപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര രസമാണ് സ്നോ വീണ് എടുക്കുമ്പോൾ. ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഏട്ടെന്താ അവളെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ വീട്. കണ്ടു, ഇതൊരു സ്ലോപ്പ് പോലെയാണ്. താഴേക്കൊരു ഇറക്കം പോലെ ഉണ്ട്. ഇവിടെ നമുക്ക് സ്ലൈഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഇവരിത് ഭയങ്കര വാർണിംഗ് ഒക്കെ കൊടുത്തേക്കുന്നതാണ്. ശരിക്കും വീട്ടിൽ സേഫായിട്ടിരിക്കാനാണ് അവർ സജസ്റ്റ് ചെയ്യണേ. പക്ഷെ നമ്മൾ ഈ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് പുറത്തിറങ്ങിയതാട്ടോ. ഇവർ ഓൾറെഡി ഇവിടെ ഒരു വട്ടം രാവിലെ ചേച്ചിയും ചേട്ടനൊക്കെ കൂടിയിട്ട് സ്നോ ക്ലീൻ ചെയ്ത് തന്നിട്ട് വീണ്ടും ഇപ്പോൾ സ്നോ ആയതാണ് കേട്ടോ. ഏട്ടൻ്റെ ഡുണ്ടത്തിനെ സ്നോയിൽ കയറ്റാനുള്ള തന്ത്രപ്പാടിലാണ്. ഓ, കട്ട തണുപ്പുണ്ട്. ആ പറഞ്ഞ പോലെ അടിപൊളിയാ. ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇത് അവൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഹായ് ഹായ്, അമ്മ തൊണ്ട സ്നോയിൽ കിടക്കാണോ? അച്ചായിക്ക് മഞ്ഞിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് മഞ്ഞിൽ പോണ്ടേ. മഞ്ഞാണ് കേട്ടോ. ഡുണ്ടത്തിനെ നമ്മൾ അകത്തേക്ക് കയറ്റിക്കാം. ഏട്ടൻ്റെ അടുത്ത ട്രിപ്പ് ആൾക്കാരെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. പോയിട്ടുണ്ട് വീട്ടിലേക്ക്. ഇതാ അപ്പം എല്ലാവരും വന്ന് ഞങ്ങളിനി സ്നോയിൽ കളിക്കാൻ പോവാം. അല്ലേ ഏട്ടാ? കേട്ടാ, ഞാൻ ഒന്ന് കയറി കാണിച്ചതാട്ടാ. എൻ്റെ അടുത്ത വരെ സ്നോ ഇവിടെയുള്ള കണ്ടോ, വരെ ഏകദേശം കവറായി. സ്റ്റെക്കായി ഏട്ടാ. ആ നേരത്തെ കോരിയിട്ടത് കല്ലായിരിക്കും. ഇത് കണ്ടല്ലോ ഇവിടെ സാൻഡ്യൂം പോലെ അടിച്ചു കയറിയാണ്. ഞാൻ കാനഡയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം ആയിട്ട് ഇത്രയും സ്നോ കാണുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല ഇതുപോലെ. കഴിഞ്ഞ വർഷം ഇതാണ് ഇവിടെ. അവിടെ ഡ്യൂൺ പോലെ ആയിക്കണ നോക്കി. ഒരു കാര്യം ചെയ്യും, എനിക്ക് എണീക്കാൻ പറ്റൂല ഇവിടുന്ന്. കൈ കൊഴിഞ്ഞു പോണെന്ന്. ബ്ലൂപ്പർ ആക്കിക്കോ. ശരിക്കും എന്തിന്റെ വട്ടാന്ന് ഞാൻ ആലോചിക്കണം. പോടി വിടുന്നു. നിന്റെ അവിടെ കുഴി പോലെ കാണിച്ചു കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാണാൻ അടിപൊളിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അത്ര വലിയ സുഖമൊന്നുമില്ല. കുറച്ചു നേരമൊക്കെ നിൽക്കാം. ഞാൻ ജാക്കറ്റ് പോലും ഇട്ടിട്ടില്ല. നോക്കി ഇത്ര ഹൈറ്റിലായിട്ടാ. കണ്ടോ, നമുക്ക് നീന്തി മറയാം. ഇതെല്ലാം അവിടെ നിന്റെ മേത്തിരുന്ന് വെള്ളമാവും. അപ്പോഴാണ് നീ ഇതിന്റെ അനുഭവിക്കാൻ പോണത്. എന്ന് പോലെ അതിലേക്ക് നടന്നു വരാൻ പറ്റുമോ നോക്ക്. അതിലേങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഒരേ പണി കാണിച്ചു വെച്ചിട്ട് അതിലിറങ്ങി തിരിഞ്ഞ് തിരിച്ചിറങ്ങാൻ. ഹലോ, ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ ഗായസ്? അയ്യോ, ഞാൻ ബാക്കിൽ സ്റ്റക്കായി ശരിക്ക്.
കാലെടുക്കാൻ കിട്ടാണ്ട് ഏട്ടൻ വിചാരിച്ച വീഡിയോയിൽ അഭിനയിക്കാന്ന് ഏട്ടൻ ശരിക്കും കിട്ടുന്നില്ല. ഇവിടെ എല്ലാരും ഉണ്ട് ഗൈസ്. ഇവരിവിടെ സ്ലൈഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ എല്ലാരും വീഡിയോ എടുക്കലെല്ലാം ഉണ്ട്. പക്ഷെ എല്ലാരും തണുത്ത് മരവിച്ച് നിക്കാണ്. ഒട്ടും പറ്റണില്ല, ഹെവിയാണ്. സ്ലൈഡ് ചെയ്യാൻ വരെ പറ്റുന്നില്ല, അത്രയും സ്റ്റെക്കായി നിക്കുക. വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. ലൈറ്റ് പോയി തുടങ്ങി, പിന്നെ എല്ലാവർക്കും മടുത്ത്. അപ്പൊ അതാ ഞാൻ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ് കേട്ടോ. വേറൊന്നുമല്ല, ഒന്നാമത്തെ ലൈറ്റ് പോയി, പിന്നെ കട്ട സ്നോ. എനിക്ക് മതിയായി, വീഡിയോ എടുക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഭയങ്കര കൈയൊക്കെ മരവിച്ചു പോയി. ബൈ പറഞ്ഞേ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ബൈ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.